ശ്രീ സീതാലക്ഷ്മണഭരത ശത്രുഘ്ന ഹനുമൽ സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമ. അഥ പഞ്ചദശാധികശതതമഃ സർഗഃ. തതോ നിക്ഷിപ്യ മാതൃസ്ഥാം അയോധ്യായാം ദൃഢവ്രത ഭരതശോകസന്തപ്തോ ഗുരുനിധമഥാബ്രവീത്. നന്ദിഗ്രാമം ഗമിഷ്യാമി സർവാനാമന്ത്രയേത്രവഃ. തത്ര ദുഃഖമിദം സർവം സഹിഷ്യെ രാഘവം വിനാ. ഗതശ്ചാഹോ ദിവം രാജാ വനസ്ഥഃ സ ഗുരുർമമ. രാമം പ്രതീക്ഷേ രാജ്യായ സഹി രാജാ മഹായശാഃ. ഏതശ്രുത്വാ ശുഭം വാക്യം ഭരതസ്യ മഹാത്മന. അബ്രുവൻ മന്ത്രിണഃ സർവേ വസിഷ്ഠശ്ച പുരോഹിത. സുഭൃശം ശ്ലാഘനീയം ച യദുക്തം ഭരതത്വയാ. വചനം ഭ്രാതൃവാത്സല്യാദന അനുരൂപം തവൈവ തത്. നിത്യം തേ ബന്ധുലുബ്ധസ്യ തിഷ്ഠതോ ഭ്രാതൃസൗഹൃദേ. മാർഗമാര്യം പ്രപന്നസ്യ നാനുമന്യേത കഃ പുമാൻ. മന്ത്രിണാം വചനം ശ്രുത്വാ യഥാ വിലഷിതം പ്രിയം. അബ്രവീത് സാരഥിം വാക്യം രഥോ മേ യുജ്യതാമിതി. പ്രഹൃഷ്ടവദനഃ സർവാ മാതൃസമഭിഭാഷ്യ ച. ആരുരോഹരഥം ശ്രീമാൻ ശത്രുഘ്നേന സമന്വിത. ആരുഹ്യതു രഥം ക്ഷിപ്രം ശത്രുഘ്നഭരതാവുഭൂ. യയതു പരമപ്രീതൗ വൃതൗ മന്ത്രിപുരോഹിതൈഃ. അഗ്രതോ ഗുരവഃ സർവേ വസിഷ്ഠപ്രമുഖാ ദ്വിജാഃ. പ്രയയുഃപ്രാങ്മുഖാ സർവേ നന്ദിഗ്രാമോ യദോ ഭവേത്. ബലം ച തദനാഹൂതം ഗജാശ്വരഥസങ്കുലം. പ്രയയോ ഭരതേ യാതി സർവേ ച പുരവാസിനഃ. രഥസ്ഥഃ ധർമാത്മാ ഭരതോ ഭ്രാതൃവത്സല. നന്ദിഗ്രാമം യയൗ തൂർണം ശിരസ്യാദായ പാദുകേ. ഭരതസ്തു തദക്ഷിപ്രം നന്ദിഗ്രാമം പ്രവിശ്യ സ. അവതീര്യ രഥാൽ തൂർണം ഗുരൂനിധമഭാഷത. ഏതത് രാജ്യം മമ ഭ്രാത്രാ ദത്തം സന്യാസമുത്തമം. യോഗക്ഷേമവഹേ ച മേ പാദുകേ ഹേമഭൂഷിതേ. ഭരതശിരസാ കൃത്വാ സന്യാസം പാദുകേ തതഃ. അബ്രവീത് ദുഃഖസന്തപ്ത സർവം പ്രകൃതിമണ്ഡലം. ക്ഷത്രം ധാരയദക്ഷിപ്രമാര്യവാദാവിമൗ മതൗ. ആഭ്യാം രാജ്യേ സ്ഥിതോ ധർമ്മ പാദുകാഭ്യാം ഗുരോർമമ. ഭ്രാത്രാ തു മയി സന്യാസോ നിക്ഷിപ്തഃ സൗഹൃദാദയം. തമിമം പാലയിഷ്യാമി രാഘവാഗമനം പ്രതി. ക്ഷിപ്രം സംയോജയിത്വാ തു രാഘവസ്യ പുനഃ സ്വയം. ചരണൗ തൗ തു രാമസ്യ ദ്രക്ഷ്യാമി സഹ പാദുകൗ. തതോ നിക്ഷിപ്തഭാരോഹം രാഘവേണ സമാഗത. നിവേദ്യ ഗുരവേ രാജ്യം ഭജിഷ്യേ ഗുരുവർത്തിതാം. രാഘവായ ച സന്യാസം ദത്വേമി പരപാദുകേ. രാജ്യം ചേതമയോധ്യാം ച ധൂതപാപോ ഭവാമ്യഹം. അഭിഷേകേ തു കാകുൽസ്ഥേ പ്രഹൃഷ്ടമുദിതേ ജനേ. പ്രീതിർമമ യശശ്ചൈവ ഭവേൽ രാജ്യാच्च ദുർഗുണം. ഏവം തു വിലപന്തീനോ ഭരതഃ സ മഹായശാഃ. നന്ദിഗ്രാമേ കരോദ് രാജ്യം ദുഃഖിതോ മന്ത്രിഭിः സഹ. സവൽക്കലജടാധാരീ മുനിവേഷധര പ്രഭു. നന്ദിഗ്രാമേ വസൽധീര സസൈന്യവരദസ്തഥാ. രാമാഗമനമാകാംക്ഷൻ ഭരതോ ഭ്രാതൃവത്സല. ഭ്രാതുർവചനകാരീ ച പ്രതിജ്ഞാപാരകസ്തദാ. പാദുകേ ത്വഭിഷിച്യാഥ നന്ദിഗ്രാമേ വസൽസദാ. സവാലവ്യജനം ഛത്രം
ധാരയാമാസ സ്വയം. ഭരതശാസനം സർവം പാതുകാഭ്യാം ന്യവേദയൻ. തതസ്തു ഭരത ശ്രീമാൻ അഭിഷിച്യാര്യപാതുകേ. തദധീനസ്തഥാ രാജ്യം കാരയാമാസ സർവദാ. തദാ ഹി കാര്യമുപൈതി കിഞ്ചിത് ഉപായനം ചോപഹൃതം മഹാർഹം. സപാതുകാഭ്യാം പ്രഥമം നിവേദ്യ ചകാരപശ്ചാദ്ഭരതോ യഥാവത്. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകിയെ ആദികാവ്യെ അയോധ്യാകാണ്ഡേ പഞ്ചദശാധികശതതമഃ സർഗഃ. ഓം ശ്രീ സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമൽ സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ.